ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഞ്ജു സ്റ്റിച്ചിങ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഇഷിത ഹൗസ് സൂറത്തിൽ നിന്നാണ് എടുത്തിരുന്നത്. നമ്മൾ നേരിട്ട് പോയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത് നൈറ്റി, പിന്നെ ചുരിദാർ, പിന്നെ ടോപ്പുകൾ, ലെഗിൻസ്, പിന്നെ അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകളാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്, അതുകൊണ്ട് കുറച്ച് മെറ്റീരിയൽസ് മാത്രമേ കളക്ട് ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിങ്ങിലത്തേക്കുള്ള മെറ്റീരിയൽസ് എല്ലാം എടുത്തിരിക്കുന്നത് ഇഷിത ഹൗസിൽ നിന്നാണ്. നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം.